നമ്മൾ ഈ രണ്ട് മരത്തിൻ്റെ പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ കാറ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്കെച്ച് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പ് വ്യൂവിൻ്റെ രീതിയിലായിരിക്കണം നമുക്കൊരു പീസ് വേണ്ടത്. പിന്നെ ഹൈറ്റ് എന്ന് പറയുന്നത് ആ രണ്ട് പീസ് കൂടി ചേരുമ്പോഴുള്ള ഹൈറ്റിലായിരിക്കും നമ്മൾ അതിൻ്റെ സൈഡ് വ്യൂവും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡ് വ്യൂവിലുള്ള ഭാഗം വെച്ചിട്ട് നമ്മൾ അതിൻ്റെ രണ്ട് സൈഡിലും അതിൻ്റെ ഒരു ഔട്ട്ലൈൻ നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ടോപ്പിൽ നമ്മൾ സ്കെച്ചിനകത്തുള്ള ടോപ്പ് വ്യൂവിനകത്തുള്ള പോലെ നമ്മളതിൻ്റെ ടോപ്പ് വ്യൂവും നമ്മൾ ഇതുപോലെ ഔട്ട്ലൈൻ നമ്മൾ എത്ര വലുപ്പത്തിൽ വേണമെന്നുള്ളത് മാർക്ക് ചെയ്തെടുക്കുക. നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ മാർക്കിങ്ങിലൂടെ നമ്മൾ അതിനെ കാർവ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് വണ്ടിയുടെ ഫ്രണ്ടിലുള്ള ബോണറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ എഡ്ജുകൾ കർവിങ് എല്ലാം നമ്മളിതുപോലെ കാർവ് ചെയ്തിട്ട് എടുത്ത് മാറ്റാം. നമ്മുടെ വണ്ടിയെ ആ ഒരു ബോണറ്റിൻ്റെ ഇടയിലുള്ള ആ ഒരു കർവ് അല്ലെങ്കിൽ ആ ഒരു എഡ്ജ് ഭാഗം നമ്മൾ ഒരു ഹാക്സോ ബ്ലേഡിൻ്റെ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കുന്നു. നമ്മൾ ഈ കാറിൻ്റെ ടോപ്പ് സെക്ഷൻ എന്ന് പറയുന്നത് സെപ്പറേറ്റ് ഒരു മരത്തിൻ്റെ പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. നമുക്ക് ഒറ്റ പീസായിട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ രണ്ട് പീസായിട്ടാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ടോപ്പ് സെക്ഷൻ നമ്മളിതുപോലെ രണ്ട് സൈഡിൽ വിൻഡോ വരുന്ന രീതിയിൽ രണ്ട് സൈഡും നമ്മളിതുപോലെ കുത്തിയെടുക്കാം. നമ്മൾ ആ രണ്ട് പീസും നമ്മളിതുപോലെ ആ ടോപ്പിലുള്ള പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആ ഒരു വിൻഡോ സൈഡിലേക്കുള്ള വിൻഡോ വരുന്ന ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമുക്ക് അതും കട്ട് ചെയ്തെടുക്കാം. അടുത്തായിട്ട് നമ്മൾ വീലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീൽ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു ഡ്രിൽ മെഷീനിൽ ഒരു ടൂൾ വെച്ച് കണക്ട് ചെയ്തിട്ട് നമ്മൾ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഹാഫ് സർക്കിളായിട്ടാണ് നമ്മൾ ആ ഒരു നമ്മുടെ കാറിൻ്റെ ആ ഒരു മരത്തിൻ്റെ പീസിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ 4 പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒരു വുഡൻ പീസിന്മേൽ നമ്മളതിൻ്റെ ചക്രം, അതായത് ശരിക്കുള്ള വീലിൻ്റെ ആ ഒരു ഷേപ്പ് നമ്മളിതുപോലെ റൗണ്ട് ഷേപ്പിൽ നമ്മൾ 4 തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കാറിൻ്റെ ബോഡിയുമിൽ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ആ പീസ് നമ്മളിതുപോലെ ഉളി വെച്ച് നമ്മൾ ചെത്തി ഈ ഒരു ഷേപ്പിലാക്കിയിട്ടുണ്ട്.
നെക്സ്റ്റ് നമ്മൾ ഒരു ഗ്രൈൻഡിങ് വീലിൽ നമ്മൾ സാൻഡിങ് വീൽ ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു ഷേപ്പ്, അതായത് നമ്മൾ ടോപ്പ് സെക്ഷനിൽ വെക്കുന്ന ആ ഒരു ഭാഗവും നമ്മളതുപോലെ തന്നെ താഴെയുള്ള സെക്ഷനിൽ വെക്കുന്ന ഭാഗവും നമ്മൾ സ്മൂത്തായി എടുക്കുന്നുണ്ട്. രണ്ട് പീസും നമ്മൾ സ്മൂത്താക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ രണ്ട് പീസും തമ്മിൽ മുകളിൽ ഒട്ടിച്ചു വയ്ക്കാം. ഒട്ടിക്കാനായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഫ്ലക്സ് ക്യൂക്ക് ആണ്. ഫ്ലക്സ് ക്യൂക്ക് നമ്മൾ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ മറ്റ് പീസ് വെച്ചിട്ട് നമുക്കൊന്ന് അമർത്തി പിടിക്കാം. നെക്സ്റ്റ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മരത്തിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പ് നമ്മളിതുപോലെ സാൻഡ് പേപ്പർ ഇട്ട് ആദ്യം ഒന്ന് കുറച്ച് സ്മൂത്താക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീലിൻ്റെ ആ ഒരു ഡിസൈൻ നമ്മളൊരു ചിസിൽ വെച്ചിട്ട് നമ്മൾ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ വീലിനെ രണ്ട് സൈഡിലൊരു കർവേച്ചർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സൈഡിലും നമ്മൾ ഒരു സാൻഡ് പേപ്പർ ഇട്ടിട്ട് സ്മൂത്താക്കുന്നുണ്ട്. അതിനുശേഷം വീൽസിൽ നമ്മൾ ലൈൻസ് ഇടുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ കാറിൻ്റെ സൈഡിൽ നമ്മളൊരു ഡിസൈൻ, ചെറിയൊരു ഷേപ്പ് ഡിസൈൻ കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടെ ഒരു ഉളി വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് കാർവ് ചെയ്തെടുക്കാം. നെക്സ്റ്റ് നമ്മൾ കാറിൻ്റെ ഫ്രണ്ടിലുള്ള ഗ്രില്ലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ചെറിയൊരു ഉളി വെച്ചിട്ട് നമ്മൾ ഈ ഒരു എക്സ് ഷേപ്പിൽ നമ്മൾ ഈ ഒരു ഡിസൈൻ നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ കാറിൻ്റെ വിൻഡോ, അതേപോലെ തന്നെ സൈഡിലുള്ള ഡോറ്, അതുപോലെ വിൻഷീൽഡ്, ആ കാര്യങ്ങളെല്ലാം നമ്മൾ ആദ്യം ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഹാക്സോ ബ്ലേഡിൻ്റെ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ഒരു ചാല് പോലെ കീറി എടുക്കുന്നുണ്ട്. അതിലൂടെയാണ് നമുക്ക് പോളിഷിങ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു പാട് നമുക്ക് അവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് നമ്മൾ വണ്ടിയുടെ മുകളിൽ വണ്ടിയുടെ ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ സൈഡിലുള്ള ഹാൻഡിൽസ്, പിന്നെ വീലുകൾ, റിവ്യൂ മിററുകൾ തുടങ്ങിയ സാധനങ്ങളെല്ലാം നമുക്ക് ഇതുപോലെ ഫ്ലക്സ് ക്യൂക്ക് വെച്ചിട്ട് വണ്ടിയിൽ ഒട്ടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ ഇതിൻ്റെ വിൻഷീൽഡ് പോലെയുള്ള ഭാഗങ്ങളിലെല്ലാം നമ്മൾ ബ്ലാക്ക് പെയിൻ്റ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ആ പെയിന്റ് നമുക്ക് അക്രലിക്കാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന പെയിന്റ്, അത് നമുക്ക് എല്ലാ വിൻഷീൽഡ് ഭാഗങ്ങളിലും അപ്ലൈ ചെയ്യാം. പെയിന്റ് ഉണങ്ങിയതിന് ശേഷം നമ്മളിവിടെ വാർണിഷ് അടിക്കുന്നുണ്ട്. നമ്മളിവിടെ ഗ്ലോസി ഫിനിഷിലുള്ള സ്ലീക്കാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. നമുക്കത് 2 കോട്ട് വണ്ടിയുടെ മുകളിലായിട്ട് അപ്ലൈ ചെയ്യാം. 2 കോട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ എല്ലാ പണികളും ഇതോടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു.